ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപഗതാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമോ ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരഗദാധാമദായ നഗരഗ്രാമധാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. സപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ലെവൽ 1 ഭഗവത്ഗീത മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ ഭക്തന്മാർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നലെ 4ാമത്തെ അധ്യായമാണ് കണ്ടത്. അതില് ഭഗവാൻ ആദ്യം വിവസ്വാനാണ്, കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് വിവസ്വാനാണ് ഈ യോഗശാസ്ത്രം അഥവാ ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തതെന്ന് പറഞ്ഞു. അപ്പൊ അർജുനന് ഭഗവാനോട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അത് എങ്ങനെയാണ് അങ്ങ് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന, ഏതോ യുഗങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന വിവസ്വാൻ എങ്ങനെയാണ് അങ്ങ് ഈ ഈ ഒരു ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുക്കുന്നതെന്ന്. അപ്പം ഭഗവാൻ മറുപടി പറയുന്നു, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു, നിനക്കതൊന്നും ഓർക്കാനായിട്ട് സാധിക്കുന്നില്ല, എനിക്കതൊക്കെ ഓർക്കാൻ സാധിക്കുന്നു. ഭഗവാന്റെ അതീന്ദ്രിയ അവസ്ഥയെക്കുറിച്ച് പറയുന്നു. ഭഗവാന് പിറവിയില്ല, ഭഗവാന് അതീന്ദ്രിയ ശരീരമാണുള്ളത്. അപ്പം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നവർക്ക് ആ പരിപൂർണതയിൽ എത്തുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധമായിട്ട് ശ്രേഷ്ഠവുമായിട്ട് മറ്റൊന്നുമില്ല. അപ്പം ധർമ്മശാസ്ത്രങ്ങളൊക്കെ സംശയദൃഷ്ടിയ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായിട്ടുള്ളവർക്ക് ഒരിക്കലും ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. അവര് വീണ്ടും അധപതിക്കുന്നു. അപ്പം സംശയവാലുമായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും ഈ ലോകത്തിലായാലും പരലോകത്തിലായാലും ഒരിക്കലും സന്തുഷ്ടി ലഭ്യമല്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഭഗവാന് ഇന്നലത്തെ 4ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്. അപ്പം ഇനി 5ാമത്തെ അധ്യായം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം അഥവാ കർമ്മയോഗത്തിനെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് വീണ്ടും അർജുനന്. 1ാമത്തെ ശ്ലോകം. അർജുന ഉവാച സന്യാസം കർമ്മണ കൃഷ്ണ പുനർയോഗം ച ശംസസി യച്ഛ്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു. പിന്നെ ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഇത് രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരാമോ? അപ്പം കർമ്മം എങ്ങനെ, ഏത് രീതിയിലാണ് ചെയ്യേണ്ടത്? ഒരു പ്രാവശ്യം പറഞ്ഞു കർമ്മം ചെയ്യണം, ഫലം ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു കർമ്മം ചെയ്യണം, അത് ഭക്തി പുരസരമാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അപ്പം ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അർജുനന് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പം അത് എനിക്ക് ശ്രേയസ്കരമായത് എന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ടൊന്ന് പറഞ്ഞു തരുമോ എന്നാണ് ഇവിടെ ഭഗവാനോട് അർജുനൻ ചോദിക്കുന്നത്. അടുത്ത ശ്ലോകം. ശ്രീ ഭഗവാനുവാച. 2ാമത്തെ ശ്ലോകം. സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസകരാവുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. അപ്പൊ ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. എങ്കിലും
ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മ ത്യാഗത്തെക്കാൾ ഉത്തമം. അപ്പം ഇവിടെ മുക്തിക്ക് ഏറ്റവും നല്ല കർമ്മം ഏതാണെന്നുള്ള ചോദ്യത്തിന് ഉത്തരവാണ് ഇത്. കർമ്മപരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും. അതായത് കർമ്മം ചെയ്യണം, പക്ഷെ കർമ്മപരിത്യാഗം എന്ന് പറഞ്ഞാൽ എന്താണ്? കർമ്മം ചെയ്യണം, പക്ഷെ അതിൽ നിന്നുണ്ടാകുന്ന ഫലത്തെ ത്യജിക്കുക. പിന്നീട് എന്താണ്? ഭക്തിയുതമായ കർമ്മവും. ഭക്തിയുതമായ കർമ്മം എന്ന് പറഞ്ഞാൽ ഭഗവാന് വേണ്ടി അർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മവും ആണ് മുക്തിക്ക് നല്ലതായിട്ട് വരുന്നത് എന്ന് പറയുന്നു. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ്, ഭക്തിയുത സേവനം, ഭഗവാൻ അർപ്പിക്കുന്ന ഭക്തിയുത സേവന കർമ്മമാണ് കർമ്മത്യാഗത്തേക്കാൾ ഉത്തമം എന്ന് പറയണം. കർമ്മപരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. അപ്പം കാമ്യകർമ്മങ്ങളാണ് നമ്മൾക്ക് ഈ ഭൗതിക ബന്ധനത്തിന് കാരണമാകുന്നത്. അതായത് നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ഭൗതിക ബന്ധനത്തിൽ നമ്മൾ കുടുങ്ങിപ്പോകുന്നത്. അപ്പം ഈ ശാരീരികമായിട്ടുള്ള സുഖങ്ങളുടെ നിലവാരം ഉയർത്താൻ വേണ്ടി അതിനെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ ഒരു ജീവൻ അല്ലെങ്കിൽ ഒരു ജീവാത്മാവ് എത്ര കാലത്തോളം ഈ ലോകത്ത് മുഴുകി ഇരിക്കുന്നുവോ അതിനനുസരിച്ച് ആ ഒരു വ്യക്തിക്ക് വീണ്ടും വീണ്ടും പല വിധത്തിലുള്ള ശരീരങ്ങളിൽ 84 ലക്ഷം ജീവിവർഗങ്ങളിൽ ജന്മം എടുക്കേണ്ടി വരുന്നു. അപ്പം അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? ഈ ഭൗതിക ലോകത്ത് നിരന്തരം കുടുങ്ങിപ്പോകുന്നു, ഇവിടുന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കുന്നില്ല. അപ്പം എല്ലാ മനുഷ്യരും ആ ഇന്ദ്രിയ സുഖങ്ങളുടെ പിന്നാലെയാണ്. എന്താണ് ഇപ്പൊ ലഭിച്ചിരിക്കുന്ന ശരീരം പൂർവ്വജന്മ കർമ്മങ്ങളുടെ ഫലം അനുസരിച്ചാണെന്നുള്ളത് അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പം താൽക്കാലികമായിട്ടുള്ളതാണ് ഈ ദേഹമെങ്കിലും അവർ ആ ദേഹത്തിൽ പല വിധത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കുന്നു. പക്ഷെ അത് എന്തുകൊണ്ടാണ് അങ്ങനെ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അപ്പം എന്തുകൊണ്ടാണ്? മനസ്സ് അജ്ഞാനത്തിന്റെ സ്വാധീനതയിൽപ്പെട്ടിട്ട് പലതരത്തിലുള്ള കാമ്യകർമ്മങ്ങളിൽ മുഴുകിയിരുന്നാലും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുകയും ആ ഭഗവാനിൽ പ്രേമഭക്തി വളർത്തിയെടുക്കുകയും ചെയ്ത് ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നതോടുകൂടി മാത്രമേ ഒരു വ്യക്തിക്ക് ഈ പ്രാപഞ്ചിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് അവസരം ലഭിക്കുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് എന്താണ്? മോക്ഷപ്രാപ്തിക്ക് ഞാൻ ശരീരമല്ല ആത്മാവാണ് എന്നുള്ള ഒരു അറിവ് മാത്രം ലഭിച്ചത് കൊണ്ടായില്ല. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് പിന്നെ എന്താണ്? കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ, എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ എന്ന് പറയുന്നത്. അതായത് ഭക്തിയുത സേവനം എന്ന് പറയുന്നത് ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മമാണ്. അപ്പൊ മോക്ഷപ്രാപ്തിക്ക് ജ്ഞാനം, അതായത് ഞാൻ ശരീരമല്ല ആത്മാവാണെന്നുള്ള അറിവ് മാത്രം പോരാ, അതുകൊണ്ട് മാത്രം ആയില്ല. ആ ഒരു അറിവിലൂടെ നമ്മൾ എത്തേണ്ടത് ഭഗവാനിലേക്കാണ്. ആ ഭഗവാനെ മനസ്സിലാക്കി ഭഗവാനിൽ പ്രേമഭക്തി ഉണ്ടായി ആ സാധന അനുഷ്ഠാനങ്ങൾ കൃത്യമായിട്ട് പാലിച്ചുകൊണ്ട് ഭഗവാനെ ഭക്തിപൂർവ്വം സേവിക്കാൻ തുടങ്ങുമ്പോൾ മാത്രമേ നമുക്ക് കൂടുതൽ നമുക്ക് താൻ ഈ ശരീരമല്ല ആത്മാവാണെന്നുള്ളതിനെ അനുഭവിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. കൃഷ്ണാവബോധമില്ലാതെ കാമ്യകർമ്മങ്ങൾ ത്യജിക്കുന്നത് കൊണ്ട് മാത്രം, അല്ലാതെ കൃഷ്ണാവബോധമില്ലാതെ കർമ്മങ്ങൾ ത്യജിച്ചത് കൊണ്ട് മാത്രം ഒരാൾക്ക് ഹൃദയശുദ്ധി ഉണ്ടാവുന്നില്ല. അതാണ് ഇവിടെ പറഞ്ഞത്. കർമ്മപരിത്യാഗവും പിന്നെ ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെയെങ്കിലും ഭക്തിയുത സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം എന്ന് പറയുന്നത്. അപ്പം കൃഷ്ണാവബോധത്തെ പറ്റി അറിവില്ലാതെ നമ്മൾ കർമ്മത്തെ ത്യജിച്ചത് കൊണ്ട്, കാമ്യകർമ്മങ്ങൾ ത്യജിക്കുന്നത് കൊണ്ട് മാത്രം നമുക്ക് ഒരിക്കലും ഹൃദയശുദ്ധി നേടാനായിട്ട് സാധിക്കില്ല എന്ന് പറയുന്നു ഇവിടെ. അടുത്തത് ഇവിടെ നമ്മൾ ചെയ്യുന്ന പല പല കർമ്മങ്ങള് പറയാണ്, നമ്മൾ അറിഞ്ഞും അറിയാതെയൊക്കെ ചെയ്യുന്ന കർമ്മങ്ങൾ പറയുകയാണ്. ഒരു രാജാവ് വളരെ ദാന കർമ്മങ്ങളൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു. വളരെ സത്വഗുണത്തിലുള്ള ഒരു വ്യക്തിയായിരുന്നു ഒരു രാജാവ്. അപ്പൊ ആ രാജാവ് നൃഗൻ എന്നാണ് രാജാവ് എന്നാണ് പേര്. അപ്പൊ അദ്ദേഹത്തിന് വളരെയധികം ശ്രേഷ്ഠരായിട്ടുള്ള ബ്രാഹ്മണർക്കൊക്കെ ഒരുപാട് പിന്നെ വസ്തുക്കളും എല്ലാം ദാനം ചെയ്തിരുന്നു. പശുക്കളെയും ഭൂമിയും ധനങ്ങളെയും ഒക്കെ ദാനം ചെയ്തിരുന്നു. അപ്പം ഒരിക്കല് അദ്ദേഹം പശുക്കളെ ഒരു ബ്രാഹ്മണന് ദാനമായിട്ട് നൽകി. ബ്രാഹ്മണന് ആ പശുവിനെയും കൊണ്ട് തന്റെ വീട്ടിൽ പോയി തൊഴുത്തിൽ കെട്ടിയിട്ടെങ്കിലും എങ്ങനെയോ ആ പശു കെട്ടഴിഞ്ഞ് തിരിച്ച് ഈ കൊട്ടാരത്തിലെ തൊഴുത്തിൽ വന്നെത്തിച്ചേർന്നു. ഇതറിയാതെ രാജാവ് ആ പശുവിനെ വീണ്ടും മറ്റൊരു ബ്രാഹ്മണന് ദാനം ചെയ്തു. അപ്പം ഈ പശു നഷ്ടപ്പെട്ട ആദ്യത്തെ ബ്രാഹ്മണന് പശുവിനെ അന്വേഷിച്ച് കാണാതെ കൊട്ടാരത്തിലേക്ക് പോകുന്ന വഴിക്ക് തനിക്ക് നഷ്ടപ്പെട്ട പശുവിനെയും കൊണ്ട് മറ്റൊരു ബ്രാഹ്മണൻ കടന്നു വരുന്നത് കാണാൻ ഇടയാകുകയും അങ്ങനെ അവർ തമ്മിൽ വാക്കുതർക്കങ്ങൾ ഉണ്ടാവുകയും ഈ തർക്കം രാജാവിന്റെ മുന്നിൽ എത്തുകയും ചെയ്തു.
അപ്പം രാജാവ് പലവിധ ഉപാധികൾ പറഞ്ഞെങ്കിലും അവര് അതൊന്നും ഉൾക്കൊള്ളാൻ തയ്യാറായില്ല. അങ്ങനെ ആ ഒരു രാജാവ് അങ്ങനെ ഒരു കർമ്മം ചെയ്തു. രാജാവ് അറിയാതെയാണെങ്കിൽ പോലും ചെയ്ത ആ കർമ്മത്തിന്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് ഒരു പല്ലിയുടെ രൂപത്തിൽ, ഒരു വലിയൊരു ഭീമാകാരനായിട്ടുള്ള ഒരു ഓന്തിന്റെ അല്ലെങ്കിൽ പല്ലിയുടെ രൂപത്തിൽ അദ്ദേഹത്തിന് ജന്മം എടുക്കേണ്ടി വരികയാണ്. നരകത്തിൽ ചെന്ന് കഴിഞ്ഞപ്പം അദ്ദേഹത്തിന് ഇങ്ങനെ അറിയാതെയാണെങ്കിലും ശ്രേഷ്ഠരായിട്ടുള്ള ബ്രാഹ്മണർക്ക് വേണ്ടി ചെയ്ത ദാനമാണ്, അറിയാതെ പറ്റിപ്പോയ ഒരു പിഴയാണ്. പക്ഷെ അതിന് അദ്ദേഹത്തിന് കൊടുക്കേണ്ടി വന്ന ഒരു വില എന്ന് പറഞ്ഞത്, അദ്ദേഹത്തിന് പിന്നീട് ഒരു പല്ലിയുടെ രൂപത്തിൽ, ഭീമാകാരനായിട്ടുള്ള ഒരു പല്ലിയുടെ രൂപത്തിൽ അദ്ദേഹത്തിന് ജന്മം എടുക്കേണ്ടി വന്നു. അപ്പം ഇതുപോലെയാണ് നമ്മൾ അറിഞ്ഞും അറിയാതെയും ഒക്കെ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളുടെയും ഫലം നമുക്ക് നിശ്ചയിക്കാൻ കഴിയില്ല. നമുക്ക് ഇനി വരും ജന്മങ്ങളിൽ ആ ചെയ്ത കർമ്മത്തിന്റെ ഫലം നമ്മൾ എങ്ങനെയായിരിക്കും അനുഭവിക്കേണ്ടി വരിക എന്ന്. അടുത്തത് 3-ാമത്തെ ശ്ലോകം. ജ്ഞേയസ നിത്യസന്യാസി യോ നദ്വേഷ്ടീന കാംക്ഷതി നിർദ്വന്ദ്വോ ഹി മഹാബാഹോ സുഖം ബന്ധാത് പ്രമുച്യതേ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. അപ്പൊ ഒരു സന്യാസി എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിന്റെ ചോദ്യത്തിന്റെ ഉത്തരമാണിത്. കർമ്മഫലങ്ങളെ ആഗ്രഹിക്കാൻ പാടില്ല, അവയെ വെറുക്കുകയും ചെയ്യാൻ പാടില്ല. ഒന്നിനോടും വെറുപ്പോ ആഗ്രഹമോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പം കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യുന്നു. അപ്പം തികഞ്ഞ കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തി, ഒരു ഭക്തൻ തന്റെ കർമ്മഫലങ്ങളിൽ ഇച്ഛയോ വെറുപ്പോ ഒന്നും കാണിക്കില്ല. അപ്പൊ അങ്ങനത്തെ വികാരങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്നും അദ്ദേഹം ത്യാഗിയായിരിക്കും. അതുകൊണ്ട് തന്നെ ദിവ്യമായിട്ടുള്ള അദ്ദേഹത്തിന്റെ നില എന്താണ്? ആ ദിവ്യമായിട്ടുള്ള ആ ഭഗവാനോടുള്ള അതീന്ദ്രിയമായിട്ടുള്ള പ്രേമ ഭക്തിയുത സേവനത്തിൽ സ്വയം സമർപ്പിതനായിട്ടുള്ള ഒരു സന്യാസി എപ്പോഴും ഭഗവാനുമായിട്ടുള്ള ബന്ധത്തിൽ തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് അറിയുന്നത് കൊണ്ട്. എന്താണ് മൂലസ്വരൂപം എന്ന് പറയുന്നത്? നമ്മളെല്ലാം ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ വിഭിന്ന അംശമാണ്. നമ്മുടെ കടമയാണ്, കർത്തവ്യമാണ് ഭഗവാനെ സേവിക്കുക എന്നുള്ളത്. ഒരു മനുഷ്യജന്മം ലഭിച്ചു കഴിഞ്ഞാൽ ഭഗവാനെ കുറിച്ച് അറിയുകയും നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ മറ്റു പല സുഖങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നു. എന്നാൽ അതെല്ലാം ഭഗവാനായിക്കൊണ്ട് ചെയ്യുകയും നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഭഗവാന്റെ സേവനത്തിൽ നിരതരാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഓരോ ജീവന്റെയും കടമ, ഈ ഭൂമിയിലുള്ള ഓരോ ജീവന്റെയും കടമ. പക്ഷെ അതെല്ലാം മറന്ന് നമ്മൾ ഭൗതിക വിഷയങ്ങളിൽ മുഴുകിപ്പോകുന്നതാണ് അജ്ഞത എന്ന് പറയുന്നത്. അപ്പം ഒരു ഭക്തന് ആ തലത്തിൽ നിന്ന് ഉയർന്നു കഴിഞ്ഞു, അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾ എപ്പോഴും ഭഗവാന് വേണ്ടിയിട്ടുള്ള സേവന കർമ്മങ്ങളിൽ നിരതരമായി ഇരിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം എപ്പോഴും അതീന്ദ്രിയമായിട്ടുള്ള അവസ്ഥയിലാണ്. അദ്ദേഹം തികഞ്ഞ ജ്ഞാനിയുമാണ്. അപ്പം അദ്ദേഹത്തിന് അത് ഭഗവാനെ കുറിച്ച് അതുകൊണ്ട് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. ഭഗവാൻ സമ്പൂർണ്ണനാണെന്നും ഭഗവാന്റെ ഒരു അംശം മാത്രമാണ്, ഒരു വിഭിന്ന അംശമാണ് താനെന്നും ആ ഒരു ഭക്തന് ശരിയായിട്ട് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം ഒരിക്കലും ഭൗതിക സുഖങ്ങളാകുന്ന വിഷയങ്ങളിൽ ഒരിക്കലും അദ്ദേഹം തൽപരനായിരിക്കില്ല. അദ്ദേഹം എപ്പോഴും ഭഗവാനോട് മാത്രമായിരിക്കും അദ്ദേഹത്തിന്റെ ആസക്തി ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആ നിത്യസന്യാസിക്ക്, അങ്ങനെയുള്ള സന്യാസിക്ക്, കൃഷ്ണാവബോധം പരിശീലിക്കുന്ന അല്ലെങ്കിൽ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന ഒരു യോഗിക്ക് അല്ലെങ്കിൽ സന്യാസി ആ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം പരമപദം പ്രാപിക്കുക, അല്ലെങ്കിൽ മോക്ഷമടയുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. അടുത്ത ശ്ലോകം 5-6. സന്യാസത്തു മഹാബാഹോ ദുഃഖമാപ്തുമയോഗതഃ യോഗയുക്തോ മുനിർബ്രഹ്മ ന ചിരേണാധിഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു വന്നിരിക്കലും ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായിട്ടുള്ള ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. അപ്പം പരമപദം പ്രാപിക്കുന്ന വ്യക്തികൾ എങ്ങനെയാണെന്ന് പറയുന്നു. എല്ലാ കർമ്മങ്ങളും 5-ാമത്തെയും 6-ാമത്തെയും ശ്ലോകത്തിന്റെ അർത്ഥമാണ് ഇവിടെ പറയുന്നത്. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചാലും ഭഗവാന്റെ എല്ലാ കർമ്മങ്ങളും ത്യജിച്ചിട്ട് ഭഗവാനെ മനസ്സിലാക്കാതെ മറ്റു രീതിയിലുള്ള ഊഹാപോഹങ്ങളിൽ കുടുങ്ങിയിട്ടുള്ള ആധ്യാത്മിക രീതിയിൽ മുന്നേറി കഴിഞ്ഞാൽ ഒരിക്കലും പൂർണ്ണത ലഭിക്കില്ല, നമുക്ക് പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. നമ്മൾ കർമ്മങ്ങൾ ത്യജിച്ചിട്ട് അതിന്റെ ഫലം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ഭഗവാനെയാണ് നമ്മൾ ശരണാഗതി പ്രാപിക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് ആ പൂർണ്ണതയിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. അല്ലാതെ എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു വന്നിരിക്കലും ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി, യഥാർത്ഥമായിട്ടുള്ള സ്ഥിരമായിട്ടുള്ള ഒരു സന്തുഷ്ടി അല്ലെങ്കിൽ ആനന്ദം, സമാധാനം, ശാന്തി ഒന്നും നേടാനായിട്ട് സാധിക്കില്ല. ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായിട്ടുള്ള ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. അപ്പം 2 തരത്തിലുള്ള സന്യാസികൾ ഉണ്ടെന്ന് ഇവിടെ പറയുകയാണ്. സാഖ്യ സിദ്ധാന്ത പഠനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മായാവാദികളായിട്ടുള്ള സന്യാസികള്, അവര് ഈശ്വരനായി തീരും, അല്ലെങ്കിൽ അവര്
ഭഗവാന്റെ വെളിച്ചത്തിനെ മാത്രം, ഭഗവാനിൽ നിന്ന് വരുന്ന ആ പ്രഭയെ മാത്രം, ആ തേജസ്സിനെ മാത്രം ആരാധിക്കുന്നവരാണ്. അപ്പൊ മായാവാദികളായിട്ടുള്ളവരും ഭാഗവത തത്വശാസ്ത്രം പഠിക്കുന്നതിൽ മുഴുകിയിരിക്കുന്ന വൈഷ്ണവ സന്യാസികളും, ഇങ്ങനെ രണ്ടു തരത്തിലുള്ള സന്യാസിമാരുണ്ട്. സാഖ്യ സിദ്ധാന്ത പഠനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മായാവാദികളായിട്ടുള്ള സന്യാസികളുമുണ്ട്, ഭാഗവത തത്വശാസ്ത്രം പഠിക്കുന്നതിൽ മുഴുകിയിരിക്കുന്ന വൈഷ്ണവ സന്യാസിമാരുമുണ്ട്. അപ്പം ഈ വേദാന്ത സൂത്രങ്ങളുടെ ശരിയായ ഭാഷ്യമാണ് ഭാഗവത തത്വശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പൊ മായാവാദികളും വേദാന്ത സൂത്രം പഠിക്കുന്നുണ്ടെങ്കിലും അവർക്ക് ഭഗവാനെ അറിയാനോ അല്ലെങ്കിൽ ഭഗവാനെ മനസ്സിലാക്കുവാനോ ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് അംഗീകരിക്കുവാനോ അല്ലെങ്കിൽ ആധ്യാത്മികതയുടെ പരിപൂർണത അല്ലെങ്കിൽ പരമമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാനാണെന്ന് അവർക്ക് തിരിച്ചറിയാനായിട്ട് കഴിയുന്നില്ല. അപ്പൊ പാഞ്ചരാത്രിക വിധി നിബന്ധനകൾക്കനുസരിച്ച് ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കുന്നവരാണ് ഭാഗവത വിഭാഗത്തിൽപ്പെട്ട വൈഷ്ണവ സന്യാസികൾ. അതുകൊണ്ട് തന്നെ അവർക്ക് ഭഗവത് സേവനപരങ്ങളായിട്ടുള്ള വിവിധ കർമ്മങ്ങളിൽ അവർ ഏർപ്പെടുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഭൗതിക പ്രവർത്തനങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളിൽ അവർ പെടുന്നില്ല. അതുകൊണ്ട് തന്നെ അത്തരം ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് അവർ പൂർണ്ണമായിട്ട് മുക്തരായിട്ടിരിക്കുന്നു. എന്നാൽ സാഖ്യ വേദാന്ത പഠനത്തിൽ ഊഹാപോഹങ്ങളിൽ മുഴുകിയിരിക്കുന്ന മായാവാദ സന്യാസികൾക്കാവട്ടെ ദിവ്യമായിട്ടുള്ള ഭഗവാന്റെ സേവനത്തെ ആസ്വദിക്കാൻ സാധ്യമല്ല. കാരണം അവര് പോകുന്ന ആ ആധ്യാത്മികമായിട്ടുള്ള വഴിയിൽ അവർക്ക് ഊഹാപോഹങ്ങളിൽ കുടുങ്ങിയിരിക്കുകയാണ്. അവര് മായാവാദികൾ, അവർക്ക് ഈശ്വരന് രൂപമുണ്ടോ ഇല്ലയോ എന്നുള്ളതിൽ അവർ വേദാന്തമൊക്കെ പഠിക്കുന്നുണ്ടെങ്കിൽ പോലും അവർക്ക് ആ ഈശ്വരന്റെ ശരിയായ ഒരു നിലയെക്കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു സർവാധിശായിത്വത്തെ കുറിച്ച് അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. അവര് ആ ഊഹാപോഹങ്ങളിൽ കുടുങ്ങി അല്ലെങ്കിൽ ബ്രഹ്മമാണ് ഈശ്വരൻ എന്നുള്ളതിൽ മാത്രം മുഴുകി അല്ലെങ്കിൽ ബ്രഹ്മത്തിൽ ലയിക്കുക അല്ലെങ്കിൽ ഈശ്വരനായി തീരുക എന്നുള്ള മായാവാദപരങ്ങളായ തത്വങ്ങളിൽ മാത്രം കുടുങ്ങി കഴിയുകയാണ്. അപ്പം ഈശ്വരൻ എന്ന് പറയുന്നത് ഭഗവാൻ വ്യക്തിയാണ്, ഒരു വ്യക്തിയാണ്, ഈശ്വരന് രൂപമുണ്ട് എന്നൊന്നും അവരത് അംഗീകരിക്കുന്നില്ല മായാവാദികളായിട്ടുള്ളവർക്ക്. പക്ഷെ ഭക്തന്മാർ അങ്ങനെയല്ല, ഭക്തന്മാർ അതിനെയും മറികടന്നവരാണ്. ഈശ്വരന് രൂപമുണ്ടെന്നും ആ ബ്രഹ്മജ്യോതിയും കടന്നിട്ടാണ് ഈശ്വരന്റെ സന്നിധാനം, ഈശ്വരന്റെ ശാശ്വതമായിട്ടുള്ള ഒരു ധാമമെന്നും ഈ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് ഭഗവാനിൽ നിന്ന് വരുന്ന ആ തേജസ്സാണെന്നും ജ്യോതിയാണെന്നും മനസ്സിലാക്കാനായിട്ട് ഭക്തന്മാർക്ക് സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭക്തന്മാർ ഭഗവാന്റെ ആ വ്യക്തി രൂപത്തിൽ, ശ്രീകൃഷ്ണ രൂപത്തിൽ ഭഗവാനെ സേവിക്കുകയും അവസാനം ആ പരിപൂർണ ലക്ഷ്യത്തിലേക്ക് അവരെത്തുകയും ആ പരമപദം പ്രാപിക്കാനുള്ള ബുദ്ധിയോഗത്തിലേക്ക് അഥവാ കൃഷ്ണാവബോധം അല്ലെങ്കിൽ ഭക്തിയുത സേവനം അവർ നിരന്തരം അനുഷ്ഠിച്ചുകൊണ്ട് അവർ പരമപദത്തെ പ്രാപിക്കുന്നു. അടുത്തത് 5:10. ബ്രഹ്മണ്യാധായ കർമാണി സംഗം ത്യക്ത്വാ കരോതി ലിപ്യതേന സപാപേന പത്മപത്രമിവാംഭസാം. ആസക്തി കൂടാതെ കർമ്മഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. അപ്പം ഭക്തിയുത സേവനം ചെയ്യുന്നവരുടെ ആ സ്ഥിതി എന്താണെന്നുള്ളതാണ് ഇവിടെ പറഞ്ഞത്. അവരെ എന്താണ്, താമരയിലയിൽ വെള്ളം ഉണ്ടെങ്കിലും ആ വെള്ളത്തിന്റെ ഒന്നും താമരയിലയെ ബാധിക്കുന്നില്ല എന്ന് പറയുന്നത് പോലെയാണ് ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന ഭക്തന്മാര് ഒന്നിലും ആസക്തി ഉണ്ടാകുന്നില്ല. അവരുടെ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ അവര് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് തങ്ങൾക്ക് ചെയ്യാനുള്ള എല്ലാ കർത്തവ്യങ്ങളും അവർ അനുഷ്ഠിക്കുന്നു. അതുകൊണ്ട് തന്നെ അവരെ ഒരിക്കലും ഭൗതികപരമായിട്ടുള്ള ഒന്നും അവരെ ബാധിക്കുന്നില്ല. പുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുന്നില്ല. അതാണ് ഭഗവാന് നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഭഗവാന് സേവനം അനുഷ്ഠിക്കുന്നതോടുകൂടി ക്രമേണ നമ്മൾ ആ പാപകർമ്മങ്ങളിൽ നിന്നെല്ലാം നമ്മൾ വിട്ടു നിൽക്കും. അപ്പം തന്നെ നമ്മളെ ആ മോശമായിട്ടുള്ള പാപത്തിന്റെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലമൊന്നും നമ്മളെ ബാധിക്കാതെ വരുന്നു. അതാണ് പറയുന്നത്. അടുത്തത് 12ാമത്തെ ശ്ലോകം. യുക്ത കർമ്മഫലം തെക്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികം അയുക്ത കാമകാരേണ ഫലോസക്തോ നിബധ്യതേ. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ടു നിൽക്കുമ്പോൾ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ അതിൽ പെട്ടു വലയുന്നു. ഒരു ഭക്തൻ എപ്പോഴും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ആ ഭക്തൻ ഒരിക്കലും ഭൗതിക വിഷയത്തിലേക്ക് വീണു പോകുന്നില്ല. എന്നാല് ഈശ്വരനിൽ നിന്ന് വേർപെട്ട അല്ലെങ്കിൽ ഈശ്വരനെ കുറിച്ച് യാതൊരു തരത്തിലുള്ള അവബോധമോ അറിവോ ഇല്ലാതെ എപ്പോഴും മറ്റു ഭൗതിക കർമ്മങ്ങളിൽ മാത്രം മുഴുകി കഴിയുന്ന ഒരു വ്യക്തി എന്താണ്, താൻ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളുടെയും ഫലത്തിൽ അമിതമായിട്ടുള്ള അത്യാഗ്രഹി ആയതുകൊണ്ട് തന്നെ ആ ഒരു ചെയ്യുന്ന കർമ്മങ്ങളുടെ ഓരോന്നിന്റെയും ഫലം അനുഭവിക്കാൻ ആ വ്യക്തി ബാധ്യസ്ഥനാകുന്നു. അപ്പം ആ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലത്തിൽപ്പെട്ട് അദ്ദേഹം വലയുന്നു. എന്നാൽ ഒരു ഭക്തനെ സംബന്ധിച്ച് എന്താണ്, സ്ഥിരചിത്തനായിട്ടുള്ള ഒരു ഭക്തൻ എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടേയിരിക്കും. ഭഗവാനെ വിട്ട് ഒരു നിമിഷം പോലും അദ്ദേഹത്തിന് ഇല്ല.
അതുപോലെ മാത്രമല്ല ഏത് കർമ്മവും ചെയ്യുമ്പോഴും അത് ഭഗവാനായിട്ട് സമർപ്പിച്ചുകൊണ്ടേ ചെയ്യുള്ളൂ. എല്ലാം ഞാൻ ചെയ്യുന്നു, എനിക്ക് വേണ്ടി ചെയ്യുന്നു, എന്റെ എന്നുള്ള ശരീരം എനിക്ക് വേണ്ടി എന്നുള്ളൊരു ഭാവത്തിലല്ല, എല്ലാം ഭഗവാന്റെ ഇച്ഛയ്ക്ക് വേണ്ടി, ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടി ചെയ്യുന്നു എന്നുള്ളൊരു ആ ഒരു മനോഭാവത്തോടു കൂടി ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർക്ക് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. അതുകൊണ്ട് തന്നെ എന്താണ്, കർമ്മഫലം ഇച്ഛിക്കുമ്പോൾ അവിടെ നമുക്ക് ടെൻഷൻ വരും, ഉത്കണ്ഠ വരും, അത് ശരിയായോ, ഇത് ശരിയായോ, അല്ലെങ്കിൽ അതിന്റെ ഫലം ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ നമുക്ക് വരും. പക്ഷെ എല്ലാം അതിന്റെ ഫലം ഭഗവാന് സമർപ്പിക്കുമ്പോൾ അതെല്ലാം ഭഗവാൻ നോക്കിക്കോളും. നമ്മൾ നമ്മുടെ കടമ ചെയ്യുക എന്നുള്ളത് മാത്രമേ അവിടെ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഭക്തന് പൂർണ്ണ സമാധാനവും സന്തുഷ്ടിയായിരിക്കും ഫലം. എന്നാൽ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തരായിട്ടുള്ളവരും അത്യാഗ്രഹിയായിട്ടുള്ളവർക്ക് എപ്പോഴും ഉത്കണ്ഠയും വ്യാകുലതയും ആയിരിക്കും. അവരതിൽപ്പെട്ട് വലയുകയും ദുഃഖം അനുഭവിക്കുകയും വീണ്ടും വീണ്ടും ദുഃഖം അനുഭവിക്കേണ്ട സ്ഥിതിയിലായി തീരുകയും ചെയ്യുന്നു. അടുത്തത് 14-ാമത്തെ ശ്ലോകം. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭു ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. ഈ ശരീരത്തിന്റെ ഉടമസ്ഥൻ ആരാണ്? ആത്മാവാണ്. അപ്പം ശരീരസ്ഥനായിട്ടുള്ള ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ, കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല. അപ്പൊ ആത്മാവല്ല ഓരോ കർമ്മങ്ങൾ ഉണ്ടാക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത്, ഇന്ദ്രിയങ്ങളാണ്. ഇന്ദ്രിയങ്ങളിലൂടെ ത്രിഗുണങ്ങളാണ് അതിനെ പ്രേരിപ്പിക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പൊ കർമ്മം ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. ആര്? ആത്മാവ്. ശരീരസ്ഥനായിട്ടുള്ള ആത്മാവ്, തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥനായിട്ടുള്ള ആത്മാവ് ഒരിക്കലും കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല. കർമ്മം ചെയ്യാനായിട്ട് ജീവാത്മാവിനെ ആ ആത്മാവ് ഇന്ദ്രിയങ്ങളെ പ്രേരിപ്പിക്കുന്നില്ല. പകരം എന്തുകൊണ്ടാണ് നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്യാനും ആ കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുവാനും നമ്മളെ പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണെന്നാണ് ഇനി പറയുന്നത്. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. ഈ ത്രിഗുണങ്ങളുടെ ഈ 3 ദേവിയുടെ ഒരു സ്ത്രീ രൂപം കണ്ടില്ലേ ഇവിടെ? അപ്പൊ അവരെയാണ് ഈ ത്രിഗുണങ്ങൾ എന്ന് പറയുന്നത്. 3 സത്വ രജ തമോ ഗുണങ്ങൾ. അപ്പം ഈ ഗുണങ്ങളാൽ ബന്ധിക്കപ്പെട്ടിട്ടാണ് ഈ ഭൗതിക ലോകത്തുള്ള ഓരോ കാരണങ്ങൾക്കും, ഓരോ കാര്യങ്ങൾക്കും അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന കാരണം എന്ന് പറയുന്നത് ത്രിഗുണങ്ങളാണ്. അപ്പൊ ത്രിഗുണങ്ങൾ കൊണ്ടാണ് നമ്മളെല്ലാം കർമ്മം ചെയ്യുന്നത്. ത്രിഗുണങ്ങളുടെ പ്രഭാവം കൊണ്ടാണ് നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്യുകയും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം ആത്മാവല്ല കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതും ആത്മാവല്ല. ഇതിനെല്ലാം കാരണം ആരാണ്? പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് എന്ന് പറയുന്നു. അടുത്തത് 17-ാമത്തെ ശ്ലോകം. തദ്ബുദ്ധയത്തദാത്മാന തന്നിഷ്ടാസ്തത്പരായണ ഗച്ഛന്ത്യ പുനരാവൃത്തിം ജ്ഞാനനിർധൂത കൽമഷ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവുമെല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തി മാർഗത്തിൽ മുന്നേറുന്നു. അപ്പൊ മുക്തിമാർഗത്തിലേക്ക് മുന്നേറുന്നത് എങ്ങനെയാന്ന് പറയുകയാണ്. നമ്മുടെ ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പൊരുളായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തണം. ശ്രദ്ധ ഏകാഗ്രമായിട്ട് എപ്പോഴും ഉറപ്പിച്ചു നിർത്തണം. ഏത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും മനസ്സിൽ ചിന്ത മുഴുവൻ ഭഗവാനായിരിക്കണം. എല്ലാ കർമ്മങ്ങളും നമ്മൾ ചെയ്യുമ്പോഴും ചിന്ത ഭഗവാനിലായിരിക്കണം. അപ്പം ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും. അപ്പം വിശ്വാസം ഇതിനകത്ത് പ്രധാനമാണ്, നമ്മുടെ ബുദ്ധിയും മനസ്സും പ്രധാനമാണ്. പിന്നെ നമ്മൾ പൂർണ്ണമായിട്ടും ഭഗവാനെ ആശ്രയിക്കുകയും വേണം. പൂർണ്ണമായിട്ടും നമ്മൾ ആ പരമ്പൊരുളായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാനിൽ നമ്മുടെ മനസ്സിനെയും ബുദ്ധിയെയും വിശ്വാസത്തെയും ആശ്രയിച്ചുകൊണ്ട്, ഇതിനെല്ലാം നമ്മൾ ഭഗവാനെ പൂർണ്ണമായിട്ട് ആശ്രയിച്ചുകൊണ്ട് ഇതിൽ ഉറപ്പിച്ചു നിർത്തുമ്പോഴാണ് നമ്മൾക്ക് പരിപൂർണമായ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നത്. അപ്പം ഭഗവാനാണ് അതീന്ദ്രിയമായിട്ടുള്ള പരമമായിട്ടുള്ള സത്യം. പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ താനാണ് എന്ന് കൃഷ്ണന്റെ പ്രഖ്യാപനമാണ് ഭഗവത്ഗീതയുടെ കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത്. ഈ ഭഗവത്ഗീതയിൽ ഉടനീളം നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഭഗവാൻ തന്നെ പ്രഖ്യാപിക്കുകയാണ്, ഞാനാണ് സർവ്വതിന്റെ ഉറവിടം, എല്ലാറ്റിന്റെയും പ്രഭവകേന്ദ്രം ഞാനാണ്. എല്ലാ ദേവന്മാരുടെയും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാ ഭൗതിക പ്രപഞ്ചങ്ങൾക്കും ഈ കാണായിട്ടുള്ള എല്ലാ പ്രത്യക്ഷ പ്രപഞ്ചത്തിനും ഏക കാരണം എന്നിൽ നിന്നാണ് അതിന്റെ എല്ലാം ഉറവിടം, പ്രഭവ കേന്ദ്രം ഞാനാണ് എന്ന് പറയണം. അപ്പം എല്ലാറ്റിന്റെയും പരമാധികാരിയായിട്ടുള്ള ഭഗവാനെയാണ് പരമ ദിവ്യോത്തമ പുരുഷൻ എന്ന് പറയുന്നത്. അപ്പം പരതത്വം എന്നാൽ സർവോത്കൃഷ്ടമായിട്ടുള്ള സത്യം എന്നാണ് അർത്ഥം. അങ്ങനെ തത്വദർശികൾ ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ, അതായത് ഈ നേരത്തെ പറഞ്ഞ മായാവാദികളായിട്ടുള്ളവർ, അതായത് ബ്രഹ്മത്തിന് ഒരു ഈശ്വരൻ ഒരു വെളിച്ചമാണെന്ന് മാത്രം കരുതുന്ന അവരെയാണ് മായാവാദികൾ, അല്ലെങ്കിൽ ബ്രഹ്മവാദികൾ എന്ന്, അല്ലെങ്കിൽ നിരാകാരവാദികൾ എന്നൊക്കെ പറയുന്നത്, അവ്യക്തിഗതവാദികൾ എന്നൊക്കെ പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ളവരൊക്കെ പരമസത്യമായിട്ടുള്ള ഭഗവാനെ 3 തരത്തിലാണ് അവർ 2 തരത്തിൽ സാക്ഷാത്കരിക്കുന്നത്. ഭക്തന്മാര് മാത്രമാണ് ഭഗവത് സാക്ഷാത്കാരം നടത്തുന്നത്. അല്ലാതെ അവ്യക്തിഗതവാദികളൊക്കെ ഏത് തരത്തിലുള്ള ബ്രഹ്മസാക്ഷാത്കാരത്തിലേക്കും
ബ്രഹ്മസാക്ഷാത്കാരം ചെയ്യുന്നു. അതിൽ നിന്നും കുറച്ച് ഉയർന്നവരാണ് പരമാത്മ സാക്ഷാത്കാരത്തിലേക്ക് പോകുന്നത്. അപ്പം പരമസത്യത്തിന്റെ പരമകാഷ്ഠയായിട്ടുള്ള ഭഗവാനിൽ നിന്നാണ് ഈ ബ്രഹ്മവും പരമാത്മാവും എല്ലാം ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പം മത്തപരതരം നാന്യത് കിഞ്ചിദസ്തി ധനഞ്ജയ് എന്നാണ് ഭഗവാന്റെ സൂക്തം. അവ്യക്തിഗത ബ്രഹ്മത്തിന്റെ ആധാരവും ഭഗവാൻ തന്നെയാണ്. എല്ലാത്തിന്റെയും ആധാരം ഭഗവാൻ തന്നെയാണെന്നാണ് ഇവിടുന്ന് പറയുന്നത്. അപ്പം ഭഗവാനിൽ പൂർണ്ണമായിട്ട് നമ്മൾ മനസ്സും ബുദ്ധിയും വിശ്വാസവും ഒക്കെ അർപ്പിച്ച് നിർത്തുമ്പോൾ മാത്രമേ നമുക്ക് മുക്തിമാർഗത്തിലേക്ക് മുന്നേറാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ നമ്മൾ 2ാമത്തെ അധ്യായത്തിൽ പഠിച്ച കാര്യം തന്നെയാണ്. ഭഗവത് സാക്ഷാത്കാരമാണ് ഏറ്റവും ഉയർന്നത്. ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തിൽ ലയിക്കുക എന്നുള്ളതാണ്. പരമാത്മാവ് എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ഏതെങ്കിലും ഒരു ഇഷ്ടമുള്ള ഒരു അവതാരത്തിൽ രൂപത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഒരുപാട് വർഷങ്ങൾ എടുത്തുകൊണ്ട് സാക്ഷാത്കാരത്തിന് വേണ്ടി ശ്രമിക്കുന്നത്. അപ്പം ഈശ്വരന്റെ ആ ഭാവത്തെ എല്ലാറ്റിന്റെയും പ്രഭവസ്ഥാനം എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാനാണ് എന്നാണ് ഇവിടെ പറഞ്ഞു വന്നത്. ഇവിടെ എന്ത് തന്നെയാണ് ആ പരമമായിട്ടുള്ള സത്യം, എല്ലാറ്റിന്റെയും ഉത്ഭവം, എല്ലാറ്റിന്റെയും കാരണം ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണെന്നാണ് ഭഗവാൻ ഇവിടെ ഈ ഭഗവത്ഗീതയിലൂടെ പ്രഖ്യാപിക്കുന്നത്. അടുത്ത ശ്ലോകം 5:18. വിദ്യാവിനയ സമ്പന്നെ ബ്രഹ്മണേ ഗവിഹസ്തിനി ശുനിച്ചൈവ ശുപാകേച്ച പണ്ഡിത സമദർശിനഃ. അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായിട്ടുള്ള വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. അപ്പം ഒരു ജ്ഞാനിയെ കുറിച്ച് തൊട്ട് മുന്നേ പറഞ്ഞു അല്ലെ, ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പൊരുളായിട്ടുള്ള ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തി പരിപൂർണനാവുന്ന ഒരു വ്യക്തി ഒരു ജ്ഞാനത്താൽ സംശയങ്ങളൊക്കെ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ ഏറുന്നു എന്ന് പറയുന്നു. അപ്പം അങ്ങനെ മുക്തിയുടെ പദത്തിലേക്ക് ഉയർന്ന ആ ഒരു ജ്ഞാനിയുടെ ലക്ഷണങ്ങൾ, ആ ജ്ഞാനി എങ്ങനെയാണ് മറ്റ് ജീവജാലങ്ങളെ കാണുന്നതും അദ്ദേഹം എങ്ങനെയാണ് അവരെ ദർശിക്കുന്നത്, അദ്ദേഹത്തിന്റെ മനോഭാവം എന്താണെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം അറിവും വിനയവും ഉള്ള ഒരു ബ്രാഹ്മണനെ കണ്ടാലും ഒരു പശുവിനെ കണ്ടാലും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനെ കണ്ടാലും ഈ ഭഗവത് ഭക്തനായിട്ടുള്ള ആ ജ്ഞാനി എല്ലാവരെയും ഒരുപോലെയാണ്, സമദൃഷ്ടിയോടെയാണ് വീക്ഷിക്കുന്നത്. അവരെ സമദൃഷ്ടിയോടെയാണ് വീക്ഷിക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പൊ ആ ജ്ഞാനി എന്ന് പറയുന്നത് വളരെ വിനയാന്വിതനും വളരെയധികം ഉയർന്ന ആ കൃഷ്ണശാസ്ത്രത്തെ കുറിച്ച് ഉയർന്ന തലത്തിലുള്ള അറിവ് നേടിയ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വിനയാന്വിതനുമാണ്, ജ്ഞാനസ്ഥനുമാണ്. അദ്ദേഹം എല്ലാ ജീവജാലങ്ങളെയും, മനുഷ്യനെ ഉൾപ്പെടെ, അറിവുള്ളവനാണെങ്കിലും ശരി, പണ്ഡിതനാണെങ്കിലും പാമരനാണെങ്കിലും ശരി, ഏറ്റവും താഴേക്കിടയിലുള്ള മൃഗങ്ങളാണെങ്കിലും ശരി, ഉയർന്ന തലത്തിലുള്ള മൃഗങ്ങളാണെങ്കിലും ശരി, അവരെല്ലാം ശരീരത്തിന്റെ അടിസ്ഥാനത്തിലല്ല അവരെ വിലയിരുത്തുന്നത്. അത് ആനയാണ്, അല്ലെങ്കിൽ ഇത് നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനാണ്, അല്ലെങ്കിൽ ഇത് നായയാണ്, ഇതൊരു പശുവാണ്, അല്ലെങ്കിൽ ഇത് അറിവുള്ള ബ്രാഹ്മണനാണ് എന്നുള്ള രീതിയിലൊക്കെ അങ്ങനെ വേർതിരിവ് വരുന്നത് ശരീരബോധത്തിന്റെ അടിസ്ഥാനത്തിൽ അജ്ഞതയിൽ കുടുങ്ങി കിടക്കുന്ന ജീവാത്മാക്കൾക്കാണ്. എന്നാൽ അതിൽ നിന്നെല്ലാം ഉയർന്ന ജ്ഞാനം നേടിയ വ്യക്തി എന്താണ്, ശരീരത്തിന്റെ ഉള്ളിൽ വസിക്കുന്ന ഭഗവാനെയാണ് കാണുന്നത്. എല്ലാവരും ഭഗവാന്റെ അംശമാണ്. ആ പരമാത്മാവിനെയാണ് എല്ലാ ജീവജാലങ്ങളുടെ ഹൃദയത്തിലൂടെ അദ്ദേഹം ദർശിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ജീവാത്മാക്കളെയും അദ്ദേഹത്തിന് സമഭാവനയോടെ ദർശിക്കാൻ സാധിക്കുന്നു. അദ്ദേഹം ശരീരത്തിന്റെ അടിസ്ഥാനത്തിലല്ല ഒന്നിനെയും വിലയിരുത്തുന്നത്. ഓരോ ജീവജാലങ്ങളുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെയാണ് ഒരു യഥാർത്ഥ ജ്ഞാനി അല്ലെങ്കിൽ ഭഗവത് ഭക്തനായിട്ടുള്ള ഒരു ജ്ഞാനി ദർശിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എല്ലാറ്റിനെയും സമഭാവനയോടെ വീക്ഷിക്കാനുള്ള ഉയർന്ന തലത്തിലേക്ക് അദ്ദേഹം എത്തുന്നു എന്ന് പറയുന്നു. ഈ ഒരു സ്വഭാവ രീതി അല്ലെങ്കിൽ ഈ ഒരു സ്വഭാവശുദ്ധി സാധാരണ ഒരു ജീവാത്മാക്കൾക്ക് ലഭിക്കില്ല. അവർക്ക് എല്ലാത്തിനും വേർതിരിവുണ്ട്, ദ്വന്ദ്ഭാവങ്ങളുണ്ട്, നല്ലത് ചീത്ത എന്നുള്ള ഭാവഭേദങ്ങളുണ്ട്. എന്നാൽ ഒരു ഭക്തനായവന് ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ആ ജ്ഞാനത്തിലേക്ക് ഉയർന്ന വ്യക്തിക്ക് ഒന്നിനോടും ഭേദഭാവമില്ല. അദ്ദേഹത്തിന് എല്ലാം ഒരുപോലെ തന്നെ ഈശ്വരന്റെ അംശമായിട്ട് തന്നെ എല്ലാത്തിനെയും കാണുന്നത്. അടുത്തത് 20ാമത്തെ ശ്ലോകം. ന പ്രഹൃഷ്യത് പ്രിയം പ്രാപ്യ നോ ദ്വിജത് പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധിരസമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായിട്ട് ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികതയ്ക്ക് അതീതൻ തന്നെ. അപ്പൊ ആനന്ദകരമല്ലാത്തവയിലും ആനന്ദത്തിൽ അമിതമായിട്ടും ആഹ്ലാദിക്കുന്നില്ല, ദുഃഖം വന്നാലും അതിൽ ദുഃഖാവിഷ്ടനായിട്ട് ഇരിക്കുകയോ ചെയ്യാതെ എപ്പോഴും സ്ഥിരബുദ്ധിയോടുകൂടി ഒരു സാഹചര്യത്തിലും സംഭ്രാന്തനാവാതെ അസംഭ്രാന്തനായിക്കൊണ്ട് ഈശ്വരന്റെ ശാസ്ത്രത്തിൽ ജ്ഞാനിയായിക്കൊണ്ട് ജീവിക്കുന്ന ഈ ഭൗതിക വിഷയങ്ങളിൽ നിന്നൊക്കെ അതീതനായിട്ട് വർത്തിക്കുന്നു എന്ന് പറയുന്നു. അടുത്തത് 22ാമത്തെ ശ്ലോകം. യേഹി സംസ്പർശജ ഭോഗ ദുഃഖയോനയേവതേ ആദ്യന്തവന്ത കൗന്ദേയ നതേ ശൂരമതേ ബുധഃ. അപ്പം ബുദ്ധിമാൻ ഭൗതിക ഇന്ദ്രിയങ്ങളുമായിട്ടുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളതുകൊണ്ട്
അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. അപ്പം യഥാർത്ഥ ജ്ഞാനി, ഇത്രയും നേരം ഒരു ജ്ഞാനിയെ കുറിച്ചാണ് പറഞ്ഞു വന്നത്. അപ്പൊ ആ ജ്ഞാനിയുടെ സ്വഭാവ ഗുണങ്ങളെ പറ്റിയാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ആ ജ്ഞാനി ഒരിക്കലും ഭൗതിക വിഷയങ്ങളിൽ യാതൊരു തരത്തിലും ഒരു തരത്തിലുള്ള ആസക്തിയോ താല്പര്യവും അദ്ദേഹത്തിന് ഉണ്ടാകുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾ എപ്പോഴും ഭഗവാനെ സേവിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നു. അതിനും ഭൗതികതയ്ക്കും അതീതമായിട്ടുള്ള അവസ്ഥയിലാണ് അദ്ദേഹത്തിന്റെ സ്ഥിതി എന്ന് പറയുന്നത്. അപ്പം ബുദ്ധിമാൻ ഭൗതിക ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലം ഉണ്ടാകുന്ന ദുഃഖങ്ങളിൽ ഒരിക്കലും പങ്കുകൊള്ളാറില്ല. അതുകൊണ്ടാണ് ഭഗവാന്റെ ആ രണ്ടാമത്തെ അധ്യായം തുടങ്ങിയപ്പോൾ പറഞ്ഞത്, ബുദ്ധിമാന്മാർ ഒരിക്കലും ജീവിച്ചിരിക്കുന്നവരെ ചൊല്ലിയോ മരിച്ചവരെ ചൊല്ലിയോ ദുഃഖിക്കാറില്ല എന്ന് പറയുന്നല്ലോ. അപ്പം ഇത്തരത്തില് ജ്ഞാനം നേടിയ ആൾക്കാർ ഒരിക്കലും എന്താണ് ശാരീരിക തലത്തിലുള്ള വിഷയങ്ങളിൽ ഒരിക്കലും അതിൽ നിന്നുളവാകുന്ന ദുഃഖങ്ങളിലോ എന്ത് തന്നെ ആയിക്കോട്ടെ, ഏത് തരത്തിലുള്ള സാഹചര്യമാണെങ്കിലും അതിൽ പങ്കുകൊള്ളാറില്ല. എന്നാൽ എന്തുകൊണ്ടാണ് ഈ ഭൗതിക സുഖങ്ങളൊക്കെ ആദ്യവും അവസാനവും ഉണ്ട്, ഇതൊക്കെ നശ്വരമായിട്ടുള്ളത്, ഇതിനൊക്കെ നാശമുള്ളതാണെന്ന് ആ ജ്ഞാനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് അത്തരത്തിലുള്ള ജ്ഞാനം നേടിയ ബുദ്ധിമാന്മാര് ഒരിക്കലും അത്തരത്തിലുള്ള ഭൗതിക വിഷയ സുഖങ്ങളിൽ ഒരിക്കലും പങ്കുകൊള്ളാറില്ല എന്ന് പറയാം. അപ്പം ഇവിടെ ഇന്ദ്രിയ വിഷയങ്ങളിൽ കുടുങ്ങിപ്പോകുന്ന ആൾക്കാരെ കുറിച്ച് പറയുകയാണ്. അപ്പൊ ഭൗതിക ഇന്ദ്രിയ സുഖങ്ങൾ, നമ്മൾ ആ പലതരത്തിലുള്ള ഇന്ദ്രിയ വിഷയങ്ങളിൽ നമ്മൾ കുടുങ്ങിപ്പോകുന്നു. നമ്മൾ ആ ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ടാണ് നമ്മൾ ഓരോ വിഷയങ്ങളെ ആകർഷിക്കുന്നത്. അപ്പം നമ്മൾ ഓരോ വിഷയങ്ങളിൽ കുടുങ്ങിപ്പോകുമ്പോൾ നമുക്ക് എന്തൊക്കെ ആപത്തുകളാണ് വരുന്നത് എന്ന് കാണിക്കുന്നതിന്റെ ചെറിയൊരു ഉദാഹരണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു തീ, ഇങ്ങനെ ഒരു അഗ്നിയെ ഇവിടെ കാണാം. അപ്പൊ അഗ്നിക്ക് ചുറ്റും ഈയാമ്പാറ്റകൾ, അഗ്നിയുടെ ആ സൗന്ദര്യം, അതിന്റെ ആ തീജ്വാലകളുടെ ആകർഷണം കണ്ടിട്ട് ഈയാമ്പാറ്റകൾ അഗ്നിയിലേക്ക് ആകർഷിക്കപ്പെടുമ്പോൾ അവർക്ക് എന്താണ് സംഭവിക്കുന്നത്? അവരവിടെ ആ അഗ്നിയുടെ ചൂട് തട്ടി അവരവിടെ നശിച്ച് അവരൊക്കെ അവരുടെ മരണം സംഭവിക്കുകയാണ് ആ ജീവികൾക്ക്. അപ്പൊ അവരുടെ കണ്ണിന്റെ ആകർഷണം കൊണ്ടാണ് അവർക്ക് അത് സംഭവിക്കുന്നത്, ആ അഗ്നിയോടുള്ള ആകർഷണം. അപ്പൊ അവിടെ കണ്ണിന്റെ ആകർഷണം കൊണ്ട് ആ കാണുന്ന കാഴ്ചയെ ആസ്വദിക്കാനുള്ള ആ വ്യഗ്രതയില് ആ തീന്റെ അടുത്തേക്ക് അവര് പറന്നു ചെല്ലുകയും അവർ ആ തീയുടെ ചൂട് തട്ടി ആ ക്ഷണം തന്നെ അവരവിടെ കരിഞ്ഞ് വീഴുകയും ചെയ്യുന്നു. അപ്പൊ അതുപോലെ തന്നെ അത് കണ്ണിന്റെ ആകർഷണം കൊണ്ട്. ഇനി അടുത്തത് ചെവിയുടെ ആകർഷണം, ചെവിയുടെ ആ കേൾവിയുടെ ആസ്വാദനം കൊണ്ട് എന്തൊക്കെ ആപത്ത് വരാന്നുള്ളത്. ഒരു മാനിന് ആ ഓടക്കുഴലിന്റെ നാദം വളരെയധികം ഇഷ്ടമാണ്. അപ്പം മാനിനെ പിടികൂടാൻ വരുന്ന വേട്ടക്കാരന് എന്താണ്, ആ മാനിനെ പിടികൂടാൻ വേണ്ടി ആ ഒരു വ്യക്തി ഓടക്കുഴലിന്റെ നാദം പുറപ്പെടുവിച്ചുകൊണ്ട് മാനിനെ ആകർഷിക്കും. അപ്പൊ മാൻ തന്നെ ഇത് പിടിക്കാൻ വരുന്നതാണെന്നുള്ളതൊക്കെ മറന്നു പോയിക്കൊണ്ട് ആ നാദത്തിൽ ഇങ്ങനെ ശ്രവിച്ചിങ്ങനെ അതിലിങ്ങനെ മുഴുകി ആ ശബ്ദത്തിന്റെ ആ കേൾവി സുഖത്തിൽ ഇങ്ങനെ മുഴുകിയിരിക്കും. ആ സമയത്തിന് വേട്ടക്കാരൻ വന്ന് ഈ മാനിനെ പിടികൂടും. അപ്പം ആ കേൾവി കൊണ്ടുണ്ടാകുന്ന നമുക്ക് വരുന്ന ആപത്തുകളാണ്. ഇതൊരു ഉദാഹരണം മാത്രമാണ്. ഇതിലും നമ്മുടെ ഭൗതിക ജീവിതത്തിൽ തന്നെ നമുക്ക് പലതരത്തിലുള്ള ഉദാഹരണങ്ങൾ ഇതിന് നമുക്ക് പറയാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു കുഴിയിൽ ഒരു ആന വീണ് കിടക്കുന്നു. അപ്പം ഈ കാട്ടിലൊക്കെയുള്ള പിന്നെ കൊമ്പനാനയെ പിടികൂടാൻ വേണ്ടിയിട്ട് പെൺ പിടിയാനകളെ വെച്ചിട്ടാണ് ഇവരെ പിടികൂടുന്നത്. അപ്പം പിടിയാനകളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ആ കൊമ്പനാനെ ആകർഷിപ്പിക്കും. അപ്പം പിടിയാനയുടെ പുറകെ ഈ കൊമ്പനാന നടക്കുകയും അവർ ഒരുക്കി വെച്ചിട്ടുള്ള ആ കുഴിയിലേക്ക് ഈ ആന പതിച്ചു വീഴുകയും ചെയ്യുന്നു. അങ്ങനെയാണ് അതിനെ മെരുക്കിയെടുത്ത് നാട്ടാനെ ആക്കുന്നത്. അപ്പം അങ്ങനെ അതുകൊണ്ട് ആ ത്വക്കിനോടുള്ള ശരീരമായിട്ടുള്ള ആകർഷണം കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അടുത്തത് പിന്നെ ആ നാവിന്റെ എന്താണ്, ആ പൂവിന്റെ സുഗന്ധം നുകരാൻ വേണ്ടിയിട്ട് വണ്ട്, ആ സുഗന്ധവും അതിന്റെ തേനും നുകരുവാൻ വേണ്ടിയിട്ട് വണ്ട് ആ പൂവിലേക്ക് വരികയും വൈകുന്നേരം ആകുമ്പോഴെന്താണ്, ആ പൂവ് ഇങ്ങനെ കൂമ്പി അടയും. അപ്പൊ ആ വണ്ട് അവിടെ ആ സുഗന്ധം ആസ്വദിച്ച് ആ തേനും നുകർന്നുകൊണ്ട് അവിടെ തന്നെ ഇരിക്കും. അപ്പൊ ആ കൂമ്പിയ പൂവിനുള്ളിൽപ്പെട്ട് ആ വണ്ട് മരണമടയുന്നു. അപ്പൊ അങ്ങനെ ആ അത്തരത്തിലുള്ള ആസ്വാദനത്തിന്റെ താല്പര്യം കൊണ്ട് ആ വണ്ടിനും അങ്ങനെ നാശം സംഭവിക്കുന്നു. അതുപോലെ തന്നെയാണ് മത്സ്യത്തിന് ഇരയാക്കി മറ്റൊരു മത്സ്യത്തിനെ തന്നെ ചൂണ്ട കൊളുത്തി വയ്ക്കും. അപ്പം തനിക്കുള്ള ഭക്ഷണമാണെന്ന് കരുതി മത്സ്യം വരികയും ആ ചൂണ്ട ഉള്ളിക്കൊണ്ട് അതിന്റെ നാവിന്റെ രുചിക്ക് വേണ്ടിയിട്ടാണ് ആ മത്സ്യം ഓടി വന്നത്. പക്ഷെ അതിന്റെ തന്നെ നാശം സംഭവിക്കുകയാണ് അവിടെ. ആ ചൂണ്ടയിൽ അതിന്റെ നാക്ക് കുടുങ്ങി അതിന് അവിടെ മരണം സംഭവിക്കുന്നു. അപ്പൊ നാവിന്റെ രുചി കൊണ്ടും ആ ഗന്ധത്തിന്റെ ഇതുകൊണ്ടും കേൾവിയുടെ ഇതുകൊണ്ടും കണ്ണിന്റെ ആകർഷണം കൊണ്ടും ശരീരത്തിന്റെ ആ സ്പർശനത്തിന്റെ ഇതുകൊണ്ടും എല്ലാം പല രീതിയിലാണ് ജീവാത്മാക്കള് ആ ഇന്ദ്രിയങ്ങളിൽ മുഴുകുകയും അതിൽ നിന്ന് അപകടങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നത് എന്ന് പറയുന്ന ഒരു ഉദാഹരണമാണ് ഇവിടെ. 25-ാമത്തെ ശ്ലോകം. ലഭന്തേ ബ്രഹ്മ നിർവാണ മൃഷയ ക്ഷീണ കൽമഷം ഛിന്നദ്വൈധ യഥാത്മാന സർവഭൂതഹിതേരത. സംശയങ്ങളിൽ നിന്ന് ഉദ്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിപ്പിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമ ഐശ്വര്യങ്ങളിൽ പ്രവർത്തനങ്ങളിൽ
ക്ഷേമൈശ്വര പ്രവർത്തനങ്ങൾ തിരക്കിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരും സർവ്വപാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. അപ്പം ബ്രഹ്മനിർവാണം പോകുന്നവര് എങ്ങനെയുള്ളവരാണ് ബ്രഹ്മനിർവാണം പോകുന്നതെന്ന് പറയുക. എല്ലാ സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും, ശരി തെറ്റുകളൊക്കെ അങ്ങനെയുള്ള സംശയങ്ങളിൽ നിന്നെല്ലാം ഉണ്ടാകുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിപ്പിച്ചിരിക്കുന്നവരും എല്ലാ ജീവജാലങ്ങൾക്കും ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങൾ തിരക്കിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരും എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവരാണ് ബ്രഹ്മനിർവാണം പോകുന്നത് എന്ന് ഈ ശ്ലോകത്തിൽ പറഞ്ഞു കൊടുക്കുകയാണ് ഭഗവാൻ. അടുത്തത് 26-ാമത്തെ ശ്ലോകം. കാമക്രോധ വിമുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. അപ്പം ആ കാമം, ക്രോധം നമ്മുടെ മനസ്സിനെ മാലിന്യങ്ങളിൽപ്പെടുത്തുന്ന 6 രോഗങ്ങളാണ് കാമക്രോധ ലോഭ മോഹ മത മാത്സര്യങ്ങൾ. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കാമക്രോധങ്ങളാകുന്നവയൊക്കെ മനസ്സിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിഞ്ഞ് വളരെ അച്ചടക്കത്തോടുകൂടി ആ ആധ്യാത്മിക സാക്ഷാത്കാരത്തിന്റെ പരിപൂർണതയ്ക്ക് വേണ്ടി, ഭഗവാനാണ് പരമലക്ഷ്യത്തെ കണ്ടുകൊണ്ട് ആ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അവർക്ക് വളരെ പെട്ടെന്ന് തന്നെ അചിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ് എന്ന് പറയുകയാണ്. അപ്പൊ ആത്മസാക്ഷാത്കാരം നേടണമെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള നമ്മുടെ മനുഷ്യ സഹജമായിട്ടുള്ള ആ വാസനകളിൽ നിന്നെല്ലാം നമ്മൾ പൂർണ്ണമായിട്ട് നമ്മൾ അതിൽ നിന്ന് മുക്തി നേടിയെങ്കിൽ മാത്രമേ നമുക്ക് ആത്മസാക്ഷാത്കാരത്തിലേക്ക് പടിപടിയായിട്ട് ഉയരാനായിട്ട് സാധിക്കുള്ളൂ. കാമവും ക്രോധവും ഇതെല്ലാം നമ്മുടെ മനസ്സിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിയണം. എങ്കിൽ മാത്രമേ നമുക്ക് മുന്നേറാനായിട്ട് സാധിക്കുള്ളൂ, ആത്മസാക്ഷാത്കാരത്തിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. അപ്പം ഇവിടെ ഉദാഹരണം പറയുകയാണ്. ഇങ്ങനെ പറയുന്നതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ, ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിന്റെ കാരണം ജീവാത്മാവിന് എപ്പോഴും തന്റെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് സുഖങ്ങൾ അനുഭവിക്കാനുള്ള ത്വരയാണ് ഏറ്റവും കൂടുതലുള്ളത്. എപ്പോഴും ഭൗതിക വിഷയങ്ങളിൽ മുഴുകി ആ സുഖങ്ങളെ ആസ്വദിച്ചുകൊണ്ടിരിക്കുവാനാണ് ഇന്ദ്രിയങ്ങൾ എപ്പോഴും നമ്മളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ അത് നമ്മുടെ ചിന്തകളിൽ, നമ്മുടെ ഉപബോധ മനസ്സിൽ ആഴത്തിൽ വേരൂന്നി കിടക്കുന്ന ഒരു ത്വരയാണിത്. അപ്പം വളരെ പരിശ്രമിച്ചിട്ട് മാത്രമേ നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുള്ളൂ. മഹർഷിമാർക്ക് വരെ അത് സാധിക്കുന്നില്ല. അപ്പൊ അത്തരം ആഗ്രഹങ്ങളൊക്കെ നിയന്ത്രിക്കണമെങ്കിൽ നമ്മൾ എന്താണ്, കൃഷ്ണാവബോധത്തോടുകൂടി നിരന്തരം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടെങ്കിൽ മാത്രമേ നമുക്ക് ക്രമേണ നമ്മുടെ ഇന്ദ്രിയങ്ങളെ സേവിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പം ഭഗവാനെ ശരണാഗതി പ്രാപിക്കാതെ നമുക്ക് ഒരിക്കലും നമ്മുടെ ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായിട്ട് നിയന്ത്രിക്കാനായിട്ട് സാധിക്കില്ല. മറ്റ് പലതരത്തിലുള്ള കുറുക്കുവഴികളുണ്ട്, യോഗകളുണ്ട്, മറ്റ് പലതരത്തിലുള്ള രീതികളൊക്കെ ഉണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ. പക്ഷെ അവയൊക്കെ അനുഷ്ഠിച്ചാലും പകുതി വഴിക്ക് വെച്ച് നമുക്ക് വീണ്ടും ഭൗതികതയിലേക്ക് വീഴാനുള്ള അവസരം നമുക്ക് ഉണ്ടാവും. നമുക്ക് പൂർണ്ണമായിട്ടും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം എന്നുണ്ടെങ്കിൽ ആ വ്യക്തിഗതനായിട്ടുള്ള ആ ഈശ്വരൻ ഭഗവാനിൽ തന്നെ ശരണാഗതി പ്രാപിച്ച് ഭഗവാന് വേണ്ടി നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് കർമ്മം ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ആ ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായിട്ട് നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഇവിടെ നോട്ടം കൊണ്ട് മാത്രമാണ് അത്ര മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമ ധ്യാനം കൊണ്ടും. ആമ കരയിലാണ് മുട്ടയിടുന്നത്, വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ മുട്ടകളിൽ മനസ്സൂന്നുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ മത്സ്യങ്ങൾ എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ പോറ്റുന്നത്? നോട്ടം കൊണ്ട് മാത്രമാണ് ആ കുഞ്ഞുങ്ങളെ പോറ്റി വളർത്തുന്നത്. ആമയോ? ആമ ധ്യാനം കൊണ്ട്. ആമ കരയിൽ മുട്ടയിട്ടതിന് ശേഷം വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ കരയിലുള്ള മുട്ടയെ സദാ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടാണ് ആ മുട്ടയെ വിരിയിക്കുന്നത്. അപ്പം അതുപോലെ കൃഷ്ണാവബോധമുള്ള ഭക്തനും ഭഗവാന്റെ ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനാണെങ്കിലും നിരന്തരമായിട്ടുള്ള ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരുന്നു. അപ്പൊ അതിനെ ഉദാഹരണമാക്കിക്കൊണ്ട് ഇവിടെ പറയുകയാണ്, ഭഗവാൻ അങ്ങ് ഗോലോക ധാമത്തിലാണ്, പക്ഷെ ഭക്തൻ ഈ ഭൗതിക ലോകത്തിലാണുള്ളത്. എങ്കിൽ പോലും ഭക്തൻ എപ്പോഴും ചിന്ത ഭഗവാനെ കുറിച്ചാണ്. അപ്പം വിദൂരസ്ഥനാണെങ്കിലും തന്റെ കർമ്മങ്ങൾ കൊണ്ട് അദ്ദേഹം താമസിയാതെ എപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള ചിന്ത കൊണ്ട് തന്നെ താമസിയാതെ ആ പരമപദത്തിലേക്ക്, ആ ഭഗവാന്റെ ആ ശാശ്വതമായിട്ടുള്ള ധാമത്തിലേക്ക് അദ്ദേഹത്തിന് എത്തുവാൻ സാധിക്കുമെന്ന് പറയുന്നു. അപ്പം ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അതുകൊണ്ട് തന്നെ ആ ഭക്തന് അനുഭവപ്പെടുന്നില്ല. കാരണം ഭൗതിക ക്ലേശങ്ങൾ വന്നാലും അദ്ദേഹത്തിന്റെ മനസ്സിനെ അത് ബാധിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ മനസ്സ് നിറയെ ഭഗവാനോടുള്ള പ്രേമഭക്തി മാത്രമേ ഉള്ളൂ. അപ്പൊ സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം അദ്ദേഹം പ്രാപഞ്ചികമായിട്ടുള്ള ക്ലേശങ്ങളൊക്കെ വരുന്നതും പോകുന്നതും ഒന്നും അദ്ദേഹം അറിയുന്നതേ ഇല്ല. നമ്മൾ തന്നെ ഭൗതികതയിലുള്ള ചില കാര്യങ്ങളിൽ നമ്മൾ മുഴുകിയിരുന്നാൽ ചുറ്റോടും നടക്കുന്ന ഒരു കാര്യങ്ങളും നമ്മൾ അറിയുന്നില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളിൽ നമ്മൾ മുഴുകിയിരുന്ന് കഴിഞ്ഞാൽ ചുറ്റും നടക്കുന്നത് ആരെന്ത് പറയുന്നു, എന്ത് ചെയ്യുന്നു എന്നൊന്നും നമ്മൾ അറിയുന്നില്ല. എന്ന് പറയുന്നത് പോലെയാണ് ഒരു ഭക്തൻ ഭഗവാനിൽ മുഴുകിയിരുന്ന് കഴിഞ്ഞാൽ വരുന്നതും പോകുന്നതും തനിക്ക് എന്തെങ്കിലും ദുഃഖങ്ങൾ വന്നാലും അതൊന്നും തന്നെ അദ്ദേഹത്തിന്റെ മനസ്സിനെയോ അദ്ദേഹത്തിന്റെ പ്രവൃത്തികളോ ഒന്നും തന്നെ ബാധിക്കുന്നില്ല. അതിനൊക്കെ ഉയർന്ന അവസ്ഥയിലേക്ക് അദ്ദേഹം എത്തിക്കഴിഞ്ഞു. അപ്പം ഇത്തരത്തിലുള്ള അവസ്ഥേനെയാണ് ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത്. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത ഈ അവസ്ഥയെയാണ് ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത്. ആ ചോദ്യത്തിന്റെ ഉത്തരമാണിത്.
29ാമത്തെ ശ്ലോകം. ഈ ഒരു ശ്ലോകത്തിനെയാണ് ശാന്തി ശ്ലോകം എന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകമാണ് 5ാമത്തെ അധ്യായത്തില്. ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകം എന്ന് പറയുന്നത് 5ാമത്തെ അധ്യായത്തില് 29ാമത്തെ ശ്ലോകത്തിനെയാണ് ശാന്തി ശ്ലോകം എന്ന് പറയുന്നത്. ഭോക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നുവെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. അപ്പം എങ്ങനെയുള്ള വ്യക്തിയാണ് ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നത് എന്ന് ഇവിടെ പറയുകയാണ്. അപ്പൊ പ്രപഞ്ചത്തില് മായാശക്തിയാൽ ബദ്ധരായി തീർന്നിട്ടുള്ള ജീവാത്മാക്കളെല്ലാം തന്നെ ശാന്തി ലഭിക്കാൻ, അല്ലെ, ഭൗതികപരമായിട്ടുള്ള എല്ലാവർക്കും അവർക്ക് എപ്പോഴും സന്തോഷം വേണം. എല്ലാവരും സന്തോഷവും സുഖവും തേടിയാണ് ഈ ലോകത്തിൽ അലഞ്ഞു നടക്കുന്നത്. പക്ഷെ ഇവിടെ സ്ഥിരമായിട്ട് നമുക്കൊരു അങ്ങനെ ഒരു ആനന്ദമോ സന്തോഷമോ നമുക്ക് ലഭിക്കില്ല. അപ്പം എന്താണ് അതിന് വേണ്ടുന്നത്? എല്ലാവരും സുഖവും സന്തോഷവും അന്വേഷിച്ചാണ് നടക്കുന്നത്. പക്ഷെ അതിന് യഥാർത്ഥത്തിൽ ഏത് മാർഗത്തിലൂടെ പോയാലാണ് അവർക്ക് ശരിയായിട്ടുള്ള ശാന്തി ലഭിക്കുന്നതെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. അതാണ് ഇവിടെ നമ്മൾക്ക് ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ശാന്തി നേടാനുള്ള ശരിയായ ഏറ്റവും ശ്രേഷ്ഠകരവും മംഗളകരവുമായിട്ടുള്ള വഴി ഏതാണ്? എന്താണ്? ഭക്തിയുത സേവനം അനുഷ്ഠിക്കുക, കൃഷ്ണാവബോധം പരിശീലിക്കുക എന്നുള്ളതാണ്. അപ്പം മനുഷ്യജന്മത്തിന്റെ അല്ലെങ്കിൽ മനുഷ്യജന്മത്തിന്റെ കർമ്മങ്ങളുടെയൊക്കെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ അറിയുക എന്നുള്ളതാണ്. അപ്പം സർവ്വലോകങ്ങളുടെയും അതാത് ദേവന്മാരുടെയും അധിപതിയായിട്ടുള്ളതും എല്ലാ സർവ ഉത്കൃഷ്ടനുമായിട്ടുള്ള ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിനായിട്ട് മനുഷ്യൻ തന്റെ ജന്മവും ഒക്കെ ഭഗവാന് സമർപ്പിക്കണം എന്ന് പറയുകയാണ്. എല്ലാ ദേവന്മാരെക്കാളും ശ്രേഷ്ഠനാണ് ഭഗവാൻ കൃഷ്ണൻ. അദ്ദേഹം ദേവസത്തമന്മാരായ ബ്രഹ്മാവിനും ശിവനും ഉപരിയാണ്. അതുകൊണ്ട് തന്നെ തമീശ്വരാണാം പരമം മഹേശ്വരം എന്നാണ് വേദങ്ങൾ ഭഗവാനെ വാഴ്ത്തുന്നത്. അപ്പൊ മായാമോഹിതരായിട്ടുള്ള ജീവാത്മാക്കൾ തങ്ങൾക്ക് ചുറ്റും വീക്ഷിക്കുന്ന എന്തിന്റെയും എന്താണ് ഈ ലോകത്തിൽ കാണുന്ന എന്തിന്റെയും ഉടമസ്ഥനാവാനാണ് ആഗ്രഹിക്കുന്നത്. ഒരു ചെറിയൊരു രീതിയിൽ പറയുകയാണെങ്കിൽ ചെറിയൊരു ഈശ്വരനാവാനാണ് ഇവിടെ ഓരോ ജീവാത്മാക്കളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും നമ്മളാണ് ഏറ്റവും മുന്നിൽ നിൽക്കേണ്ടത്, നമ്മൾ എല്ലാറ്റിന്റെ ഉടമയാവണം എന്നുള്ളൊരു ഭാവമാണ് ഓരോ ജീവാത്മാക്കൾക്കും ഉള്ളത്. അപ്പം എല്ലാം പ്രകൃതിയെ ചൂഷണം ചെയ്യാനായിട്ടാണ് നമ്മൾ ഓരോരുത്തരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഭഗവാന്റെ ഭൗതിക ശക്തിക്ക് അധീനരാണവർ. അപ്പം ഭഗവാന്റെ ഭൗതിക ശക്തിക്ക് അധീനരാണ് നമ്മൾ എല്ലാ ജീവാത്മാക്കളും. നമ്മൾ എത്രത്തോളം ഇവിടെ സ്വാതന്ത്ര്യമാണ്, നമ്മൾ എന്തൊക്കെ ഇവിടെ നേടാനായിട്ട് ശ്രമിച്ചാലും ഞാൻ എന്ന ഭാവത്തിൽ നിന്നാലും ഭഗവാന്റെ ശക്തിക്ക് അധീനപ്പെട്ട് കിടക്കുന്നവരാണ് നമ്മൾ. ആ ശക്തിക്ക് അതീതമായിട്ട് തീരണമെങ്കിൽ നമ്മൾ ആ പരമപുരുഷനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാനെ ശരണാഗതി പ്രാപിച്ചെങ്കിൽ മാത്രമേ നമുക്ക് അതിൽ നിന്ന് മുക്തരാവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം യജ്ഞങ്ങളുടെയും ഭഗവാനെ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ഭഗവാനാണ്. എല്ലാ ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഞാൻ എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തിയാണ് ഭൗതിക ക്ലേശങ്ങളൊക്കെ ഒഴിഞ്ഞ് ശാന്തി നേടുന്നത്. അപ്പൊ നമുക്ക് യഥാർത്ഥത്തിലുള്ള ശാന്തി നേടണമെങ്കിൽ നമ്മൾ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം, ഭഗവാനെ കുറിച്ചുള്ള ആ ജ്ഞാനം മനസ്സിലാക്കണം. ഭഗവാന് പിറവിയില്ല, ഭഗവാൻ അതീന്ദ്രിയ ശരീരമാണ്. ഭഗവാന്റെ ശരീരത്തിന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. നമ്മുടെ ശരീരമാണ് മാറ്റം ഉണ്ടാകുന്നത്, നാശം സംഭവിക്കുന്നത്. ഈശ്വരൻ അതീന്ദ്രിയമാണ്, അതീന്ദ്രിയ വ്യക്തിത്വമാണ്. അപ്പം എല്ലാ യജ്ഞങ്ങളും യജ്ഞങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ കൂടുതൽ വരുന്ന അധ്യായങ്ങളിൽ മനസ്സിലാക്കും. അപ്പൊ എല്ലാ തപസ്സുകളുടെയും ഭോക്താവും എല്ലാ ദേവന്മാരുടെയും എല്ലാ ലോകങ്ങളുടെയും അധിപനാണ് ഭഗവാന്. ദേവന്മാരുടെ എല്ലാം 33 ദേവന്മാരുടെ അധിപൻ ഭഗവാനാണ്. ആ ദേവന്മാരെല്ലാം ഉണ്ടായിരിക്കുന്നത് ഭഗവാനിൽ നിന്നാണ്. സർവ്വലോകങ്ങളുടെ അധിപനും. അതൊക്കെ ഭഗവാന്റെ വിശ്വരൂപം ദർശിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ദേവന്മാരെല്ലാം ഭഗവാനിലാണ് കുടികൊള്ളുന്നത്, ഭഗവാനിലാണ് ഉള്ളത്. എല്ലാ ലോകങ്ങളും ഭഗവാനിലാണ്. എല്ലാ ജീവികളുടെയും സുഹൃത്താണ്. എന്തുകൊണ്ടാണ്? ഭഗവാൻ എല്ലാ ജീവികളുടെ ഹൃദയത്തിൽ വസിക്കുകയാണ്. അപ്പൊ എല്ലാ ജീവികൾക്കും നല്ലതിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്. പക്ഷെ ആ ജീവജാലങ്ങളൊക്കെ എന്താണ്? ഭഗവാനെ മറന്നുകൊണ്ട് ഭൗതിക വിഷയങ്ങളിൽ തൽപരരായിട്ട് ഭഗവാനെ മറന്നുകൊണ്ട് ഭൗതിക വിഷയാസക്തിയിൽ മുഴുകി വീണ്ടും വീണ്ടും ജന്മങ്ങൾ എടുത്ത് ജനിച്ചും മരിച്ചും കൊണ്ട് ഈ ലോകത്ത് തന്നെ കുടുങ്ങിക്കിടക്കുകയാണ്. ഏതെങ്കിലും ഒരു പൂർവ്വജന്മത്തിൽ ചെയ്ത സുഹൃതം കൊണ്ട് ഭഗവാനെ അറിയാൻ സാധിക്കുമ്പോൾ മാത്രമേ നമുക്ക് ആ ജ്ഞാനം വരുന്നുള്ളൂ. ആ ജ്ഞാനം നമ്മുടെ ഹൃദയത്തിൽ ഉദിക്കുന്നുള്ളൂ. നമ്മുടെ മനസ്സിനുള്ളിലെ അജ്ഞാനങ്ങളൊക്കെ നീങ്ങി ഭൗതിക ക്ലേശങ്ങളൊക്കെ ഒഴിഞ്ഞ് ശാന്തി നേടാനായിട്ട് സാധിക്കുകയുള്ളൂ. ഭഗവാനെ മനസ്സിലാക്കുന്നത് കൊണ്ട് മാത്രമേ നമുക്ക് ത്രിഗുണങ്ങളെ അതിജീവിക്കാനായിട്ട് കഴിയുകയുള്ളൂ. അപ്പം ആ കൃഷ്ണാവബോധത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഭഗവാനെ പരമ ദിവ്യോത്തമ പുരുഷനായിട്ട് മനസ്സിലാക്കുകയും വിശ്വസിച്ച് അംഗീകരിക്കുകയും എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ഭഗവാനാണ്.
എല്ലാം ഭഗവാനിലേക്കാണ് കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് ഭോക്താവ് ഭഗവാനാണെന്ന് പറയുന്നത്. യജ്ഞങ്ങളും തപസ്സുകളും ഒക്കെ ദേവന്മാരുടെ എല്ലാ ലോകത്തിന്റെ അധിപതി ഭഗവാനാണ്, എല്ലാ ജീവികളുടെയും എന്നാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനെ ഇതിനെല്ലാം ഉടമസ്ഥനാണ്, സർവ്വകാരണങ്ങൾക്കും കാരണം ഭഗവാനാണ്. ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം എന്ന് ബ്രഹ്മസംഹിതയിൽ പറയുന്നു. അനാദിയായിട്ടുള്ള ആ ഭഗവാൻ, ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് സർവ്വകാരണങ്ങൾക്കും കാരണമായിട്ടുള്ളത് എന്ന് പറയുന്നതാണ് ബ്രഹ്മസംഹിതയിൽ പറഞ്ഞ ഈ 4 വരി ശ്ലോകം. അപ്പം ഭഗവാനെ ഇങ്ങനെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തി മാത്രമേ ഭൗതിക ക്ലേശങ്ങളെല്ലാം ഒഴിഞ്ഞ് ശാന്തി നേടുകയുള്ളൂ. അപ്പം ഭഗവാനെ മനസ്സിലാക്കിയ ഒരു വ്യക്തിക്ക് ഈ ത്രിഗുണങ്ങളെ അതിജീവിക്കണം, ത്രിഗുണങ്ങളാൽ ഉണ്ടാകുന്ന ആ ത്രിഗുണങ്ങളുടെ ഫലമായിട്ടുണ്ടാകുന്ന കർമ്മങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടും അതിനുള്ള ബുദ്ധി വൈഭവം ആ ഒരു ഭക്തനുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ത്രിഗുണങ്ങളാൽ ഉണ്ടാകുന്ന ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന്റെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ഒക്കെ അദ്ദേഹത്തിന് പൂർണ്ണമായിട്ട് മാറ്റി നിർത്താനും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചിട്ട് ഭഗവാനിൽ കേന്ദ്രീകരിക്കുവാനും ഉള്ള ബുദ്ധി വൈഭവം, ആ ജ്ഞാനം അദ്ദേഹത്തിന് ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് എപ്പോഴും ശാന്തി ഉണ്ടാകും. എന്നാൽ ഭൗതിക വിഷയങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു വ്യക്തിക്കും ശാന്തിയോ സമാധാനമോ ആനന്ദമോ ഒരിക്കലും ലഭിക്കില്ല. എന്തുകൊണ്ടാണ്? അവര് ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലത്തിൽ അവർ ആസക്തരാണ്, അവര് ഭഗവാനെ മറന്നു പോകുന്നു, അവർക്ക് എപ്പോഴും ഭൗതിക വിഷയങ്ങളിൽ തന്നെ മുഴുകി കിടക്കുന്നു. ഭൗതിക വിഷയങ്ങളിൽ എത്രത്തോളം ആസക്തരാകുന്നു അത്രത്തോളം ദുഃഖങ്ങളാണ് നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നു. എത്രത്തോളം സുഖങ്ങളിലേക്ക് പിന്നാലെ പായുന്നു അത്രത്തോളം നമ്മൾ ദുഃഖവും ദുരിതവും നമുക്ക് കൂടി കൂടി വരികയുള്ളൂ. ഒരിക്കലും നമുക്ക് ശരിയായിട്ടുള്ള ഒരു സുഖമോ സന്തോഷമോ മനസ്സമാധാനമോ ഈ ഭൗതിക വിഷയങ്ങളിൽ നിന്ന് നമുക്ക് ഒരിക്കലും ലഭിക്കില്ല. എന്നാൽ ഭഗവാനെ സമർപ്പിക്കുന്നതോടെ, ഭഗവാനെ പൂർണ്ണമായിട്ട് ശരണാഗതി പ്രാപിക്കുന്നതോടെ, ഭഗവാനെ വിശ്വസിക്കുകയും നമ്മുടെ ബുദ്ധിയും മനസ്സും ശ്രദ്ധയും ഒക്കെ ഭഗവാനിൽ നിരന്തരം അർപ്പിക്കുകയും നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും ഭഗവാനായിക്കൊണ്ട് അർപ്പിക്കാൻ ചെയ്യുന്നതോടുകൂടി, അങ്ങനെ ആ സാധനകൾ അനുഷ്ഠിച്ചു വരുന്നതോടുകൂടി, നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതോടുകൂടി ക്രമേണ ക്രമേണ നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ പരിശുദ്ധമായി വരികയും ആ ഭഗവാനെ നമുക്ക് മനത്തിൽ അനുഭവിച്ചറിയുവാനും നമുക്ക് ക്രമേണ ശാന്തിയും സമാധാനവും ഒക്കെ അനുഭവിക്കുന്നത് നമുക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പം കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം 5:29 ഈ ശ്ലോകമാണ് ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ ഒന്ന് നോക്കാം. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ की जय, श्रील प्रभात की जय. हरे कृष्णा.